ചാർജ് ചെയ്യാനാണോ? ഒരക്കുന്ന കാർഡാണോ അതോ ബുക്കിൽ എഴുതി കുത്തി ചെയ്യാനാണോ? ഹായ് ബഡി. ഹായ്. ഈസി ആണോ? ഇങ്ങനെ ഈ വെട്ടിന്ന് കിടന്ന ഇത് പിടിയല്ല, ബഡിയാണ്, ന്യൂ ജനറേഷൻ ആണ്. പിടിച്ചു നിൽക്കാൻ കുറച്ച് സീനാണോ? കഴിഞ്ഞ പുതിയ ആളെയൊക്കെ നിർത്തിയല്ലോ എടാ. വള്ളിക്കലസം വേണേലും വിൽക്കാം, പക്ഷെ അത് ഇടേണ്ടവനിട്ട് കടയുടെ മുമ്പിൽ അങ്ങ് നിൽക്കണം. കുറച്ചുകൂടിയൊക്കെ ഡെവലപ്പ് ആകണം എന്റെ ചാച്ചി. വെറുതെ ഈ മണിയും തൂക്കി നടന്നിട്ടൊന്നും ഒരു കാര്യം. തിരക്കാടാ, ഞാൻ പോട്ടെ. കൂടുതലൊന്നും പറയണ്ട, കാശ് എന്താ കാര്യം? മര്യാദക്കിന്റെ 300 രൂപ തിരിച്ചുതരാൻ പറയും. മോളെ ഒരു മിനിറ്റ്, ഒറ്റ നമ്പറിന് മാറാണ്. ലോട്ടറി ടിക്കറ്റാ? എന്റെ പൊന്നുമക്കളെ ചതിക്കരുത്, കട തുറന്നിട്ടേ ഉള്ളൂ. അപ്പൊ കാശ് തരില്ലെന്ന്? കാശ് തരില്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ഇങ്ങോട്ട് മാറടാ. ബെഡി ബടി അടി. ആ ചാർജ് ചെയ്ത നമ്പർ എവിടാടാ? ആ ദേ ബെല്ലടിക്കുന്നുണ്ട്, എന്നാ പിടിക്കു വെച്ചേ. ചോദിച്ചോ, വേഗം ചോദിച്ചാട്ടെ. എടുക്കുന്നത് ആണാണെങ്കിൽ കുറച്ച് സ്നേഹത്തോടെ. എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി ചേട്ടാ, 300 രൂപയ്ക്ക് ഇങ്ങോട്ടും ചാർജ് ചെയ്ത് തന്നേക്ക്. കൊച്ചൊക്കെ പറഞ്ഞ കാര്യം നടക്കും. ചോദിക്കേ. ഹലോ. ഹലോ. അത് പൊളിച്ചു പിടി. ഹലോ. ഹലോ. നാശം. നമ്പർ മാറി ചാർജ് ആയി പോയി. താങ്ക്യൂ താങ്ക്യൂ. മിസ്റ്റർ, എന്റെ ഫോണിലേക്ക് 300 രൂപയ്ക്ക് ചാർജ് ചെയ്ത് തരണം. കയ്യിൽ 5 കാശില്ലാതെ തെണ്ടി തിരിഞ്ഞ് നടക്കുന്ന എന്നോട് നിനക്ക് എങ്ങനെ പറയാൻ തോന്നിയടി ദുഷ്ടയെ? ചാർജ് ചെയ്ത് തരാൻ കൊല്ലടി എന്നെ കൊല്ല്. ഹലോ. എന്റെ ഫോണിലേക്ക് 300 രൂപ ചാർജ് ചെയ്ത് തന്നത് ഞാൻ ക്ഷമിച്ചു, എന്നിട്ട് എന്നെ ഭരിക്കാൻ വരുന്നോടി പൂതനെ. പെൺകുട്ടികളോടൊക്കെ ഇങ്ങനെയാണോ സംസാരിക്കുന്നത്? ഒരു മര്യാദയില്ലാതെ. എന്താ മോളെ പ്രശ്നം? ചേട്ടൻ മോക്ക് 500 രൂപയ്ക്ക് റീചാർജ് ചെയ്തരാം. അത് പക്ഷെ മോള് ചേട്ടനെ തന്നെ വിളിച്ച് തീർക്കണം. എടാ തെമ്മാടികളെ, നിന്റെയൊക്കെ നമ്പർ ഉണ്ടല്ലേ ഫോണി, കണ്ടോളാ ഞാൻ. എന്റെ അച്ഛൻ ആരാന്നറിയോ? എടാ ഉവേ, അവളുള്ള അച്ഛനെ അന്വേഷിക്കണ്, ആരാണെന്ന് അറിഞ്ഞൂടാന്ന്. അന്വേഷിക്കണം, എനിക്ക് സമയമില്ലാട്ടാ. നിന്നെയൊക്കെ കാണിച്ചു തരാടാ. വല്ലയിടത്തും പോയി കാണിച്ചിട്ട് കാര്യമില്ല മോളെ. ഞങ്ങളെ കാണുമെങ്കിൽ ഇന്ന് വൈകുന്നേരം പ്രിയദർശിനി ടൗൺ ഹാളിലോട്ട് വാ.